കർത്താവിന് അർപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. എല്ലാവർക്കും ദൈവം സ്വീകരിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വീണ്ടും നിങ്ങൾക്ക് വന്ദനം പറയുകയാണ്. We greet you yet again. ആരാധനയെ വന്ന് സംബന്ധിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. May God bless everyone who are gathered here to worship the Lord. ഇവിടെ സ്ഥിരമായി പാസ്റ്റേഴ്സിൽ നിന്ന് കേൾക്കുന്ന ഒരു പദമാണ് സമയമില്ല. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് പോയിന്റ് പറഞ്ഞ് ഡോക്ടർ മോണി പുറത്തു പോയോ? 3 പോയിന്റ് 4 പോയിന്റ് എന്നൊക്കെ ഞങ്ങൾ പറയും. കാരണം ഞങ്ങൾക്ക് പോയിന്റ് 7 10 ഉണ്ടാക്കാൻ സമയമില്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾക്ക് സമയമുണ്ട്, നിങ്ങൾക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ റെഡിയാണെങ്കിൽ 2 മണിക്ക് വരെ ഇരിക്കാൻ റെഡിയാണെങ്കിൽ എനിക്ക് വചനം പ്രസംഗിക്കാൻ ഇഷ്ടവും ആഗ്രഹമുണ്ട്. So usually pastors, here we always say here that because of lack of time, we cut short our points to 3, and it's the same thing here. If you are ready to stay, I will have more points, and if you can sit until 2 o'clock. ഇതൊരു പാഷാറ്റില്ലേ കാണിച്ച അമ്മയ്ക്ക് മാത്രം കൊണ്ട് വെള്ളം കൊടുക്കുന്ന മേശം. സ്വതന്ത്രം. കർത്താവ് സഹായിക്കട്ടെ. നമ്മുടെ ചിന്ത ഇന്നത്തെ പകലത്തെ ചിന്തയ്ക്കായിട്ട് നമ്മുടെ ഈ വർഷത്തെ തീം 2 വാക്യങ്ങളാണ് വായിക്കാൻ ആഗ്രഹിക്കുന്നത്. So for our meditation today, I want to read 2 of our theme verses. ഏതാണ് വാക്യം? What are the verses? Our theme verses? തീം വാക്യം ഞാൻ പ്രസന്റ് ചെയ്തിരുന്നു കഴിഞ്ഞ 31st മീറ്റിംഗിൽ. കഴിഞ്ഞ സൺഡേയിൽ ഈ സന്ദേശം പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചു. നമുക്ക് ഒരു ഫ്രണ്ട് അതിഥി വന്നതുകൊണ്ട് ഈ ആഴ്ചയിൽ അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. So I have presented this verse during 31st meeting, though I wanted to share with you from last Sunday. We had a friend who was a guest to us, so I did not. 71ാമത്തെ സങ്കീർത്തനമാണ് നിങ്ങളുമായി പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. Psalm 71 is what I want to share with you. 20-21 വാക്യങ്ങൾ ഏതെങ്കിലും ഭാഷയിൽ ഉറക്കെ വായിച്ച് സഹായിക്കുക. ഏതെങ്കിലും ഭാഷയിൽ ഉറക്കെ Verses 20 and 21. അനവധി കഷ്ടങ്ങൾ You who have shown me many troubles and distresses will revive me again and will bring me up again from the depths of the earth. താഴെ വാക്യങ്ങൾ നമ്മൾ വായിക്കണം. താഴോട്ടുള്ള വാക്യങ്ങൾ the result of restoration എന്നുള്ളതാണ്. So the verses below, or what we see, the results of restoration. അത് 23 മുതൽ 22 മുതൽ വാക്യങ്ങൾ വായിക്കുമോ? 22. All right. 5 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. താങ്ക് യു സാർ ബ്രദർ. 5 കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. So I want to share with you 5 things. എന്താണ് the restoration എന്ന് വചനം കൊടുത്തിരിക്കുന്ന അർത്ഥം? So what is the meaning of restoration in the word? Or the year of restoration എന്ന് പറഞ്ഞാൽ theological meaning എന്താണ്? Or what is the meaning, the theological meaning when we say it's a year of restoration? പുതിയ നിയമസഭയ്ക്ക് the year of restoration എന്ന് പറയുന്ന ദിവസം ഏതാണ്? So what is the year of or the day of restoration for the New Testament church? ഇസ്രായേൽ മക്കളുമായി സംബന്ധിച്ച് the day of restoration അല്ലെങ്കിൽ year of restoration എന്ന് പറയുന്ന സംഭവം എന്താണ്? What is in regard to the Old Testament Israelites? Restoration സംഭവിക്കുന്ന 4 കാര്യങ്ങൾ. So what are the 4 things that happens during restoration? Restoration സംഭവിച്ചു കഴിയുമ്പോൾ നമ്മിൽ നിന്ന് ഉണ്ടാകുന്ന റിസൾട്ടുകൾ 4 എണ്ണം. And the response that should come from us when God restores us. ഈ 5 കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ I want to share with you those 5 things. ഇത് നമ്മൾ ഈ the year of restoration ഓൾഡ് ടെസ്റ്റമെന്റിൽ കാണുമ്പോൾ ചിലയിടത്ത് കൊടുത്തിരിക്കുന്നത് the year of jubilee എന്നാണ് കൊടുത്തിരിക്കുന്നത്. So when we see year of restoration in some places, in some other places we see it year of jubilee. യോവേൽ സംവത്സരം എന്ന ഒരു സംവത്സരം ബൈബിളിൽ പതിമത്തിലുണ്ട്. And in the Old Testament we can see യോവേൽ സംവത്സരം, അതിന് the year of jubilee എന്ന് പറയുന്നത്. Year of jubilee, or in Malayalam we call it യോവേൽ സംവത്സരം. അങ്ങനെ കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും യോവേൽ സംവത്സരം കേട്ടിട്ടുണ്ടോ? Have you heard that word യോവേൽ സംവത്സരം? ഒന്ന് പ്രതികരിച്ചേ. Or year of jubilee? ഉണ്ട്. അത് ലേവ്യ പുസ്തകം 25-ാം അധ്യായത്തിലാണ്. It's in Leviticus chapter 25. 25-ാം അധ്യായം ഒരു പഠനമായി നിങ്ങൾ പറ്റുമെങ്കിൽ ഈ ദിവസങ്ങളിൽ
നിങ്ങളത് വായിക്കാനായിട്ട് തയ്യാറാകുക. So if you can, read that as a study, it would be good. Do it. അതിലെ 13ാമത്തെ വാക്യം മാത്രം ഞാൻ വായിക്കുന്നു. And verse 13 only I want to read. ഈ ഇങ്ങനെയുള്ള യോബേൽ സംവത്സരത്തിന്റെ കാര്യങ്ങളെല്ലാം മേളിലും താഴെയും കൊടുത്തിരിക്കുന്നത്. So it talks about the year of jubilee, above it and below it. യോബേൽ സംവത്സരത്തിൽ നടക്കേണ്ട കാര്യം the return to own property, സ്വന്തം ഭവനത്തിലേക്ക് അടിമകൾ മടങ്ങി പോകണം. So it says in verse 13, in the year of jubilee, all of you or all the slaves shall return every or in Israelites should let every slave return unto his possession. 3 വർഷം മുമ്പ് 3 years ago, ഫ്രീ സ്ലേവ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ആർക്കീവിഷിൽ കാണാം. സ്വതന്ത്രനായ ദാസൻ, സ്വതന്ത്രനായ അടിമ എന്നൊരു സന്ദേശം ഇവിടെ കൊടുത്തിട്ടുണ്ട്. If you want to know the details, you can go back to our archives and you can see it under the message titled Free Slaves. 7 വർഷം ഒരു അടിമ ഒരു യജമാനന് അടിമയായി നിൽക്കുമ്പോൾ, so for 7 years, once a slave, after he served for 7 years, 7ാമത്തെ വർഷം 7th ഇയറിൽ 7th year, അവനോട് പറയണം നിനക്ക് വേണ്ടി വീട്ടിൽ പോകാമെന്ന് പറയാം. he should give the freedom to go back to his own family. 2 ഓപ്ഷൻ അവന്റെ മുമ്പിലുണ്ട്. But he has 2 options. ഒന്നെങ്കിൽ അവന്റെ വീട്ടിലേക്ക് പോകാം, He could either return to his home, ഇല്ലെങ്കിൽ ഇതുവരെ സേവിച്ച തന്റെ യജമാനനെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് സേവിക്കാം. or he can decide to continue with the master that he was serving. ഇതുവരെ സേവിച്ച യജമാന്റെ മുമ്പിൽ സ്നേഹത്തോടെ നിന്റെ മുമ്പിൽ ഞാൻ ഇനി വീണ്ടും കണ്ടിന്യൂ എന്ന് പറയുമ്പോൾ ചെവിയിലോ ദേഹത്തോ ഒരു അടയാളം ഇട്ടിട്ട് അന്ന് മുതൽ കണ്ടിന്യൂസ് 49 ഇയേഴ്സിലേക്ക് ഒരു യാത്രയാണ് പിന്നെ. So if a slave decides not to leave the master and say that I would love to continue to serve you, he will be given a mark in his ear or in his body and he will be the slave forever. അതിന് പുതിയ നിയമത്തിലെ വാക്യം നമ്മൾ അന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. സ്വതന്ത്രനായ ദാസൻ, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ നമ്മൾ എന്താണ്? ദൈവത്തിന്റെ ദാസന്മാരാണ്. So in the New Testament, when it comes to the New Testament meaning, we are free but we are slaves to Jesus Christ. 49 വർഷം കഴിയുമ്പോൾ, but after 49 years, എല്ലാ അടിമകൾക്കും തന്റെ സ്വന്തം പ്രോപ്പർട്ടിയിലേക്ക് മടങ്ങി പോകാം. every slave has an opportunity to return to his possessions. അതൊരു പബ്ലിക് പ്രൊക്ലമേഷൻ ആണ് അവരുടെ. That is a public proclamation that they do in the year of jubilee. അതിനെയാണ് 4 പദങ്ങളിലാണ് കൊടുത്തത്. ഇയർ ഓഫ് ഫേവറബിൾ, ഇയർ ഓഫ് അക്സെപ്റ്റബിൾ, ഇയർ ഓഫ് ജൂബിലി, ഇയർ ഓഫ് റീസ്റ്റോറേഷൻ. 4 പദങ്ങളിലാണ് ഈ യോബേൽ സംവത്സരത്തെ കാണുന്നത്. So the Yovel Samvatsara or the year of jubilee, we can see 4 different words used for that. Listen, ഈ 50ാമത്തെ വർഷം അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നന്മ എന്തെന്നറിയാമോ? അവരെ സ്വന്തം പൊസഷനിലേക്ക്, സ്വന്തം പ്രോപ്പർട്ടിയിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് അവർ മടങ്ങും. Any slave who served for all the long 49 years, that year they can all go back to their own. പറ്റുമെങ്കിൽ നിങ്ങൾ 25ാം അധ്യായം 4-5 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിനു മുമ്പ് വലിയൊരു കാഹളധ്വനിയുണ്ട്. So if you go home and read chapter 25, you can see that a great trumpet is sounded right before this. 49ാമത്തെ വർഷം 50ാമത്തെ വർഷം തുടങ്ങുമ്പോൾ ഒരു കാഹളം ധ്വനിക്കും. ആ കാഹളധ്വനിയിൽ അവർക്ക് സ്വന്തം പ്രോപ്പർട്ടിയിലേക്ക് മടങ്ങാം. So when the trumpet is sounded that day, every slave may return back to their houses. എന്താ പറഞ്ഞു വരുന്നത്? നിങ്ങൾക്ക് ഏകദേശം ഐഡിയ മനസ്സിലാകുന്നുണ്ട്. No, I hope you are getting an idea about what I am coming to. ഈ ഫേവറബിൾ ഇയറിനെ കുറിച്ച് വേറെ 2 വാക്യം കൂടി ഞാൻ പറയാം. So favorable year of the Lord, I just want to share a couple more verses. Isaiah chapter 61. Isaiah chapter 61. 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിക്കൂ. Verses 1 through 3. ഇതേ ഭാഗം തന്നെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യെരൂശലേം ദേവാലയത്തിൽ വന്നു നിന്ന് തന്നെക്കുറിച്ച് പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന യെശയ്യാ പുസ്തകം വായിച്ചു മടക്കി വെച്ചു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. And this is the same portion that Jesus took when he came to the temple and he read about himself and he closed the book. കാണിക്കുമോനെ, യേശുക്രിസ്തുവിന്റെ നയപ്രഖ്യാപനം, the manifesto of Jesus Christ, യേശുക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നതിന്റെ നയപ്രഖ്യാപനമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. So this is the manifesto of Jesus Christ, that what is the purpose of Jesus coming to this world. ഭൂമി വിസിറ്റ് ചെയ്യുന്നതിന്റെ പർപ്പസ്, the purpose of Jesus incarnated. ഇവിടെ യെശയ്യാ പ്രവചനത്തിൽ കേട്ടാലേ നിങ്ങൾക്ക് സന്ദേശം മനസ്സിലാവും. 10 പർപ്പസ് ആണ് യെശയ്യാ പ്രവചനത്തിൽ കൊടുക്കുന്നത്. So the 10 purposes we can see in the book of Isaiah. ലൂക്കോസ് 4:18-19 വാക്യങ്ങളിൽ 5 പർപ്പസാണ് കൊടുക്കുന്നത്.
In Luke chapter 4 verse 18 19 4 verse 18 and 19, you can see 5 purposes. ഇനി നമുക്ക് യെശയ്യാ 61 എന്ന് നോക്കൂ. യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കുകൊണ്ട് യഹോവയായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും യഹോവയുടെ പ്രസാദ വർഷവും. അവിടെ നമുക്ക് കാണാം the proclaim the acceptable year of the Lord. It says here to proclaim the acceptable year of the Lord or favorable year of the Lord. എന്നിട്ട് അവിടെ അടുത്ത വാക്ക് പറയുന്നത് എന്താണ്? The day of judgment എന്നൊരു പദം കാണാം. ഉണ്ടോ അവിടെ? മലയാളത്തിലുണ്ടോ? പ്രതികാര ദിവസം. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അത് കഴിഞ്ഞുള്ള താഴോട്ട് കൊടുത്തിരിക്കുന്ന ഭാഷ കർത്താവിൻ്റെ മടങ്ങിവരവും കർത്താവിൻ്റെ ന്യായവിധിയും കഴിഞ്ഞുള്ള അനന്തനിത്യതയിലെ ദൈവമക്കളുടെ സന്തോഷത്തെക്കുറിച്ചാണ് അടുത്ത 6 പറഞ്ഞേക്കുന്നത്. നമുക്ക് പിന്നെ അത് ശ്രദ്ധിക്കാം. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ പ്രസാദ വർഷം എന്ന് കൊടുത്തിരിക്കുന്നത് തൻ്റെ ജനത്തിനെ ചേർക്കുവാൻ യേശു കർത്താവ് കാഹളം മുഴക്കി ഇറങ്ങി വരുന്ന ദിവസത്തെയാണ് ദ അക്സെപ്റ്റബിൾ ഇയർ, ദ ജൂബിലി ഇയർ, ദ ഫേവറബിൾ ഇയർ എന്ന് പറയുന്നത്. So like the day that Jesus returns to take his people away is mentioned by the word acceptable year of the Lord or the favorable year of the Lord. 4:18 മുതൽ വായിക്കൂ. Luke chapter 4 verse 18. ദരിദ്രന്മാർ സുശേഷിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ, വായിക്കുമോ, അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. വായിക്കുമോ, ബദ്ധന്മാർക്ക് വിടുതലും, വായിച്ചേ, കുടന്മാർക്ക് കാഴ്ചയും, പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിട്ടയപ്പാനും. 19 കർത്താവിൻ്റെ പ്രസാദ വർഷം പ്രസംഗിപ്പാൻ. അവിടെ കൊണ്ട് ലൂക്കോസ് നിർത്തി. So to preach the acceptable year of the Lord, and Luke stops there. He does not mention the rest. യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ മടങ്ങിവരവാണ് എന്നുള്ള തെളിയിക്കാൻ ഒന്നും കൂടി ഒരു വാക്യം വായിക്കൂ. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം. To prove that this is about the second coming of Jesus Christ, let us read Acts chapter 3 19 മുതൽ 24 വാക്യങ്ങൾ വായിക്കുമോ? verses 19 through 24. നമുക്കതറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ പാസ്റ്റർ ഡോക്ടർ റീജു പ്രസംഗിച്ച ഭാഗമാണ്. പത്രോസിന്റെ രണ്ടാമത്തെ പ്രസംഗമാണ് 3-ാം അധ്യായത്തിൽ. ആ പ്രസംഗത്തിൽ താൻ വിവരിച്ചിങ്ങനെ വരുമ്പോൾ ഒരു കാര്യം പറയാം, വായിക്കച്ചാ. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ. എന്നാൽ കർത്താവിന്റെ സന്മുഖത്ത് നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും നിങ്ങൾക്ക് മുൻ നിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. ദൈവം ലോകാരംഭം മുതൽ തന്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതൊക്കെയും യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം സ്വർഗ്ഗം അവനെ കൈക്കൊള്ളേണ്ടതാകുന്നു. യഥാസ്ഥാനത്താകുവോളം എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുക. ഈ യഹൂദന്മാർ പറയുകയാണ്, യേശു തിരിച്ച് സ്വർഗം അവനെ കൈക്കൊള്ളണം, സ്വർഗത്തിലേക്ക് കർത്താവ് പോകണം എന്നുവരെ, സ്വർഗത്തിൽ എന്നുവരെ ഇരിക്കണം. So until when Jesus should be in heaven? ഒന്നുകൂടെ ഞാൻ വായിപ്പിക്കാം. ശ്രദ്ധിച്ച് വായിക്കും. 3-ാം അധ്യായം, 3-ാം അധ്യായത്തിന്റെ നമ്മൾ വാക്യങ്ങൾ വായിക്കുകയാണ്. എത്രാമത്തെ വാക്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്? 19. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന്. അപ്പൊ ഇവർ ചോദിച്ചു, 2-ാം അധ്യായത്തിൽ ഈ ജനം ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം ചോദിച്ചു. So in chapter 2 the people are asking, what shall we do to be saved? അവരോട് ഒരു എക്സ്പ്ലെയിൻ സന്ദേശം കൊടുക്കുകയാണ്. And Peter is giving them a detailed explanation. 3-ാം അധ്യായത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുകയാണ്. And in chapter 3 we also see a miracle. അവിടെയും ജനം വന്ന് ഇവരോട് ചോദിക്കുന്നു, എന്തായി സംഭവിക്കുന്നത്? So like there are also people asking, what is happening here? എന്നെ കേൾക്കുന്നുണ്ടോ? മക്കൾക്ക് ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരില്ലേ? എന്നെ ശ്രദ്ധിച്ചിരുന്നേ. അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണ്, ഞങ്ങൾ ഈ സംഭവിക്കുന്ന കാര്യങ്ങൾ, യേശു വന്നു, യേശു മരിച്ചു, യേശു ഉയർക്കപ്പെട്ട കാര്യമൊക്കെ പറയുക, ഇവരോട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. And Peter is trying to explain how Jesus came, how Jesus lived, how he died. മാഞ്ഞു കിട്ടാൻ നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവത്തോട് തിരിയണം. So he was telling them that therefore repent and return so that your sins may be wiped away. Restoration, refreshment നിങ്ങൾക്ക് എന്നാൽ ഉണ്ടാകും. And you will get a refreshment or restoration from him. 20-ാം വാക്യം, ആശ്വാസകാലം വരികയും നിങ്ങൾക്ക് മുൻ നിയമിച്ച ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. And God will send Christ who is already appointed. ഇനി അയക്കുമെന്നാ പറയുന്നത്. And he will send him again. അപ്പോസ്തല പ്രവൃത്തി 3-ൽ കർത്താവ് ഒന്നാമത് വന്നു പോയി. So in chapter 1 we see that Jesus ascended back. ഇനി യേശു അവർക്കൊരു ആശ്വാസകാലം വരാൻ വേണ്ടി, റീസ്റ്റോറേഷൻ വരാൻ വേണ്ടി ക്രിസ്തുവിനെ അയക്കുമെന്നാ പറയുന്നത്. And now it says Jesus will return so that you will have a refreshment. 21 കാണിച്ചേ. ദൈവം ലോകാരംഭം മുതൽ തന്റെ വിശുദ്ധ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതൊക്കെയും
യഥാസ്ഥാനം എന്ന പദം കണ്ടോ? ദ ടൈം ഓഫ് റീസ്റ്റോറേഷൻ എന്ന പദമാണ്. യഥാസ്ഥാനത്താകുന്ന കാലം വരുവോളം സ്വർഗം യേശുവിനെ കൈക്കൊള്ളണം. So heaven must receive until the period of restoration of all things, about which God spoke by the mouth of his holy prophets from ancient time. അപ്പോൾ റീസ്റ്റോറേഷൻ എന്ന പദം പുതിയ നിയമ വിശുദ്ധന്മാരുമായി ബന്ധപ്പെട്ട് എവിടെ കിടക്കുന്നറിയാമോ? ക്യാമറ വെക്കുന്നവർ നോക്കണ്ടേ? ആരും എന്നെ നോക്കിക്കേ. ഉറക്കം വന്നില്ല, സ്വന്തം പറഞ്ഞേ ഇല്ല. അപ്പം കുഴപ്പമില്ല, റീസ്റ്റോറേഷൻ റെഡാൻ നിൽക്കുക. നമ്മൾ അടുത്ത 15 മിനിറ്റ് റീസ്റ്റോറേഷൻ റെഡിയാവും നമ്മൾ കേട്ടോ. റെഡിയാവിക്കേ. അപ്പോൾ സ്വത്രം ഹല്ലേലൂയ. അപ്പോൾ യേശുക്രിസ്തുവിനെ സ്വർഗത്തിൽ വെക്കണം എന്നുവരെ. So Jesus Christ must remain in heaven until എന്നുവരെ ഉയർക്കപ്പെട്ട കർത്താവ് പോയി അത് കണ്ട ശിഷ്യന്മാർ ഇവരോട് പ്രസംഗിക്കുകയാണ്, ദൈവം ലോകാരംഭം മുതൽ തന്റെ വിശുദ്ധ പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതൊക്കെയും യഥാസ്ഥാനത്താകുന്ന ഒരു കാലം വരുന്നു. So there is a day coming that every prophecies are fulfilled or reinstitute. Every prophecies, like proclaimed until today are done. ആ കാലം വരെ, until then, the day of restoration വരെ, until the day that every prophecy is restored, Jesus should remain in heaven. അങ്ങനെ യേശു ഇനി സ്വർഗ്ഗം വിട്ട് ഭൂമി ഇറങ്ങണമെങ്കിൽ ആ ദിവസത്തിന്റെ പേരാണ്. So like the day that Jesus should come back from heaven is called the day of. അങ്ങനെയാണെങ്കിൽ ജൂബിലി ഇയർ എന്ന് പറഞ്ഞാൽ എന്താ? So if that is the case, jubilee year is what? ഒരു കാഹളം കൊണ്ട് മുഴക്കും. A trumpet will be sound. എല്ലാ അടിമകളും, every slave, return to their own possession. They will return to their own possessions. എന്താ യെശയ്യാപ്രവചനത്തിൽ പറയുന്ന 61ന്റെ 3-ാമത്തെ വാക്യത്തിലെ the favorable of year എന്ന് പറയുന്നത്? The favorable year of the Lord in chapter 61 verse 3. ജനത്തെ ചേർക്കാൻ യേശു മടങ്ങി വരുന്നു. The day that Jesus returns to take his possession. അങ്ങനെയെങ്കിൽ the day of restoration എന്നുള്ളതിന്റെ ദൈവവചനത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ വീണ്ടെടുപ്പാണ്. So the theological meaning of the day of restoration is the redemption of the church. 3 കാലങ്ങളായി ഞാൻ ചിന്തിക്കാം. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കർത്താവ് വരാൻ താമസിച്ചാൽ ഞാൻ തിരിച്ചു വരാൻ പറ്റിയാൽ ഈ റീസ്റ്റോറേഷന്റെ 3 തലങ്ങളെ കുറിച്ച് പറയാം. പാപത്തിന്റെ ചേറ്റിൽ നിന്ന് ഒരു മനുഷ്യനെ വിടുവിക്കുന്ന ദിവസം, the day of restoration. The day of restoration when a man is saved from the depth of sin. എവരിടെ നമ്മെ പാപത്തിന്റെ ശക്തിയിൽ നിന്ന് വിടുവിച്ച് നടത്തുന്ന sanctification period, the days of restoration. And day by day, when the power of the Holy Spirit sanctifies us from the power and bondage of sin, that is called the days of restoration. Ultimate ആയിട്ട് തന്റെ ജനത്തിന്റെ restoration നടക്കുന്ന ദിവസം, and the final day that they will be redeemed completely. ഞാൻ തന്ന ലിസ്റ്റിൽ ആ വാക്യമില്ല, ഒന്നിട്ടോ. എബ്രായലേഖനം 9-ാം അധ്യായം 27-28. In Hebrews chapter 9 verses 27 and 28. പറയുന്ന വാക്യങ്ങളൊന്ന് വായിക്കുമോ? Hebrews chapter 9 verse 27 and 28. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കൽ. It is appointed unto men. It is appointed unto men in verse 27. It is appointed unto men once to die, but after this the judgment. മനുഷ്യൻ മരിക്കും, മനുഷ്യൻ ന്യായവിധി. അടുത്തത് ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കാൻ ഒരിക്കലായി അർപ്പിക്കപ്പെട്ടു. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞ വാക്യമാ, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി എന്ന പദം അവിടെ കൊടുത്തിട്ടുണ്ട്. ഡെലിവറൻസ് എന്ന പദം ചിലർ കൊടുത്തിട്ടുണ്ട്. ചിലർ റീസ്റ്റോറേഷനായി അവൻ പാപം കൂടാതെ രണ്ടാമതും ഭൂമിയിൽ പ്രത്യക്ഷനാകും. കരമടിച്ച് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുമോ? തന്റെ ജനത്തെ റീസ്റ്റോർ ചെയ്യാൻ റീസ്റ്റോറേഷന്റെ 3-ാമത്തെ ഘട്ട് നാം എന്നേക്കുമായി അവന്റെ കൂടെ പറന്നു പോകും. The third realm of restoration is that when Jesus Christ appears again to take his people to live with him forever and ever. Amen. ഇച്ചിരി കട്ടിയായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇച്ചിരി കട്ടിയായ കാര്യങ്ങളല്ലേ. ഇനി അല്പം ഒരു വൃദ്ധനായ മനുഷ്യന്റെ കുറച്ച് കാര്യങ്ങളെ പറയാൻ പോവാം. പെല്ല കെട്ടാ മതി. 71-ാം സങ്കീർത്തനം ഒരു വൃദ്ധനായ മനുഷ്യന്റെ പ്രാർത്ഥനയാണ്. So let us come back to Psalm 71. It's an old man's prayer. 71-ന്റെ ആദ്യം മലയാളം ബൈബിളിലൊക്കെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. So if you look at the title, if you have titles in your Bible, you can see that prayer of an old man. 9-ാം വാക്യവും 18-ാം വാക്യവും അതിനെ സപ്പോർട്ടും ചെയ്യുന്നു. And verses 9 and 18 supports that it is a prayer of an old man. പറയുമ്പോൾ എന്നെ സഹായിച്ചാൽ ഇനി കണ്ണാടിയുടെ കുറവുണ്ടതുകൊണ്ട് കണ്ണാടി വെച്ച് വായിക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്നെ വായിച്ച് സഹായിച്ചാൽ നല്ലതായിരിക്കും. 9-ാമത്തെ വാക്യം എന്താ?
വാർദ്ധക്യകാലത്ത്. അപ്പോൾ ഈ എഴുതുന്ന ആള് ഇപ്പോൾ ഒരു വാർദ്ധക്യകാലത്തിൽ നിന്ന് പറയുകയാണ്. So verse 9 says, cast me not off in the time of old age, 18. telling that it is an old man who is writing it. 12ാമത്തെ വാക്യത്തിലും അത് വീണ്ടും കാണാം. ദൈവമേ, തലമുറയോട് ഞാൻ നിന്റെ ഭുജത്തെയും മരുമാളുടെ തലവരോടും നിന്റെ വീര്യപ്രവൃത്തി അറിയിക്കുവോളം എന്നെ ഉപേക്ഷിക്കില്ലപ്പാ. And he is also, saying in verse 18 that now also when I am old and grey-headed, God, don't forsake me. വാർദ്ധക്യം നരയമുള്ള കാലത്ത് ഒരു ഭക്തൻ ഇരുന്ന് കരയുകയാണ്, I need your restoration. Even when a man is old and grey-headed, he is crying in the presence of the Lord, Lord, I am waiting for your restoration. റീസ്റ്റോറേഷൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പുള്ളി പഴയ കുറെ കൊച്ചു ബാല്യത്തിലെ കാര്യം ഓർക്കുന്നുണ്ട്. And as he is praying for restoration, he is reminded of certain things from his childhood. 5ാം വാക്യം, 5-6 വാക്യം. Verse 5 and 6. എന്താ 5ാം വാക്യം പറയുന്നേ? For you are my hope. കൊച്ചു പ്രായം മുതൽ നീയാണ് എൻ്റെ. He says, for Lord, you are my hope, you are my trust from my youth. ഇനി ബാല്യം മുതലല്ല, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ നീ എന്നെ താങ്ങി. I have been sustained from my birth. അവിടുന്ന് എന്നെ ജീവനോടെ പുറത്തെടുത്തെന്ന പദമാണ്. You took me from my mother's എൻ്റെ അമ്മയ്ക്ക് womb. എന്നെ പ്രസവിക്കാനായിട്ട് സഹായിച്ചതും നീ തന്നെയാണ്. No, he is praising God for giving God's grace to his mother to bring him out. എൻ്റെ സ്തുതി മുഴുവൻ നിന്നെക്കുറിച്ചാണ്. പറയപ്പാ. ഹലോ, My praise Hello. shall be continually of you, Hello. Lord. ഒരു മനുഷ്യ കോലമായി എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ എന്നെ Hallelujah. സഹായിച്ചത് Amen. ആരാണ്? So who helped us to come out in a human fashion? ഹല്ലേലൂയ. Amen. കൈക്ക് കൈയും കാലിന് കാലും മൂക്കും തന്ന് എല്ലാ അവയവവും തന്ന് ഒരു മനുഷ്യ കോലമായി പുറത്തു വരാൻ എന്നെ സഹായിച്ച ദൈവമാണെന്ന്. Hallelujah. It is God who gave you the nose, the ears, the eyes, the mouth, and gave you the form of a human and brought you out from a human ജനിച്ച mother's നാൾ womb. മുതൽ, ബാല്യം മുതൽ, ഭക്തനായ യാക്കോബിന്റെ പദം പറഞ്ഞാൽ, ഞാൻ ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ എന്നെ പുലർത്തിയ ഒരു ദൈവമുണ്ട്. എന്റെ സ്തുതി അവനെ കുറിച്ചാകുന്നു. അവനെ കുറിച്ച് സ്തുതി പറയാനുള്ളവർ കരമുയർത്തി സ്തോത്രം പറഞ്ഞാട്ട്. Hallelujah, hallelujah. Praise the Lord. ഹല്ലേലൂയ. Amen. ഇനി 7ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ കുറച്ചും മുതിർന്നു പുള്ളി, കുറച്ചും കൂടെ മുതിർന്ന് യൗവനത്തിലേക്ക് So verse 7, he is a little bit more older. പുള്ളി പറയാണ്, ഞാൻ പലർക്കും ഒരു അത്ഭുതമാണ്. I have become a marvel to many. ഞാൻ പലർക്കും ഒരു അത്ഭുതം. സ്തോത്രം പറഞ്ഞേ. Amen. I am a marvel to many. ദാവീദേ, നീ ആർക്കൊക്കെ അത്ഭുതം? David, who are you a marvel to? ശൗല് ഞാൻ അത്ഭുതമല്ലേ? No, to Saul, David is a miracle. കഴിവുള്ളവൻ, നീളമുള്ളവൻ. Amen. സ്തോത്രം. ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് വന്നവരൊക്കെ ക്ഷീണം കാണും. പക്ഷെ അല്ലാത്തവരൊക്കെ ലൈവായിട്ടിരിക്കണേ. സ്തോത്രം. പ്രൈസ് ഗോഡ്. നിങ്ങൾക്കറിയാം, 45 മിനിറ്റ് കണ്ടിന്യൂ നിന്ന് പ്രസംഗിക്കാനുള്ള ആരോഗ്യം എനിക്കില്ല. എൻ്റെ കാലിന് ഭയങ്കര വേദനയാണ്. പക്ഷേ എനിക്ക് പ്രസവ വേദനയോട് ഒരു വചനം ഡെലിവറി ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുക. എന്ന് പകൽ ദൈവത്തിൻ്റെ റീസ്റ്റോറേഷൻ എൻ്റെ കുടുംബം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സഭയിൽ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ രാത്രി 1-1:30 മണിയായിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഒരു യാത്ര കഴിഞ്ഞു. വീട്ടിൽ വന്നിട്ട് 2 മണി കഴിഞ്ഞ് ഞാൻ കിടന്നത്. ഞാൻ 4:30 എണീറ്റു. ഒരു മെസ്സേജ് എനിക്ക് ദൈവം തരണം കർത്താവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മെസ്സേജ് ഫുള്ള് മെസ്സേജ്, പുതിയ മെസ്സേജ് പ്രിപ്പയർ ചെയ്തു. കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, നീ റീസ്റ്റോറേഷൻ്റെ ക്ലാസ് എടുക്കണം. കഴിഞ്ഞ ആഴ്ച പ്രിപ്പയർ ചെയ്ത് മെസ്സേജ് എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ നിന്നപ്പോൾ ഇംഗ്ലീഷിൽ പാടിയൊരു പാട്ടുണ്ട്. ഇംഗ്ലീഷ് എനിക്കറിയത്തില്ല. എൻ്റെ സഹോദരൻ ഡോക്ടർ റോണി, ഡോക്ടർ എലിസബത്ത് ഇങ്ങളെടുത്ത മെസ്സേജ് പാട്ടെന്ന് വന്നു. അതിനകത്തൊരു പാട്ടുണ്ട്, ദ ഗോഡ് ഓഫ് റിവൈവൽ, ദ ഗോഡ് ഓഫ് റീസ്റ്റോറേഷൻ. എന്ന് പകൽ നിങ്ങൾ പ്രതീക്ഷിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിച്ചാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ യേശു വിശ്വസിക്കുന്നു. എൻ്റെ ജനത്തിൻ്റെ മേൽ, സിറ്റിയുടെ മേൽ, എൻ്റെ ജനത്തിൻ്റെ മേൽ, ഫാമിലിയുടെ മേൽ ദൈവത്തിന് റീസ്റ്റോറേഷൻ നടത്തുമെന്ന് വിശ്വസിക്കുന്ന കാലമൊന്ന് അടിച്ച് ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറാകട്ടെ. ശബാരാധന, ഹംബരാധന, ഹംശരാധന, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. David, who are you a marvel to?
എന്നോട് പറയും കാരടിക്ക് ഞാൻ അത്ഭുത കർത്താവേ പാസ്റ്ററെ. No, to the bear, for the wild animals, he is a marvel. സിംഹത്തിന് ഞാൻ അത്ഭുതമാ. To the lions. കാരണം ഇന്നു വരെ സിംഹം കണ്ടേക്കുന്ന സിംഹത്തെ കാണുമ്പോൾ മനുഷ്യൻ ഓടുന്നതാ. So until now, when man sees a lion, he would run away. പക്ഷേ ഈ സിംഹം അത്ഭുതമായിട്ട് എന്നെ കാണുന്നറിയാമോ? But to the lion, this David is a miracle. പാട്ടുപാടി അഭിഷേകത്തോടെ മുമ്പിൽ നിൽക്കുക, പാട്ടുപാടി കിന്നരം വായിച്ച് അഭിഷേകത്തോടെ നിൽക്കുക, വലിച്ചു കീറാൻ ചീറ്റൽ പോലെ നിൽക്കുന്ന സിംഹത്തിന് വാ വലിച്ചു കീറാൻ. So this David is standing there with anointing in order to tear apart, the power of the lion. അബ്രഹാമും സാറയും സയൻസിന് അത്ഭുതമാ. Abraham and Sarah are a wonder to the എലിസബത്തും science. സക്കറിയയും സയൻസിന് അത്ഭുതമാ. Elizabeth and Zechariah, they are a miracle. മോശ ചെങ്കടലിന് അത്ഭുതമാ. Moses to the Red Sea. ജോഷുവ ഹെബ്രോൻ മലയ്ക്ക് അത്ഭുതമാ. Joshua to the Mount Hebron. പൗലോസ് കപ്പലിന് കടലിന് അത്ഭുതമാ തന്നെയാ. And Paul, is a miracle compared to the sea and the ship. പൗലോസ് മെലിത്തെ അടലിക്ക് അത്ഭുതമാ. And to the snakes in the island of Melita, Paul ദാനിയേൽ is a സിംഹത്തിന് miracle. അത്ഭുതമാ. David is standing as a യഹൂദ miracle to the ബാലന്മാർ lions. തീക്ക് അത്ഭുതമാ. And the Jewish boys to the fire. യോന വലിയ മത്സ്യത്തിന് അത്ഭുതമാ. Jonah to the big whale. ഇന്ന് പകൽ ഞാൻ ചോദിക്കും, നമ്മളെ തൊട്ട് പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. ദുബായ് ഗവൺമെന്റിന്, ദുബായ് കാരാഗ്രഹത്തിന് ഞാനൊരു അത്ഭുതമാ. Hallelujah. Can we touch ourselves and ask, who am I a miracle to? എന്നെ അത്ഭുതകരമായി നടത്തിയ ദൈവത്തെ ഇന്ന് പകൽ സ്തുതിക്കാൻ കഴിയണം. ഇന്ന് വരെ നടത്തിയ ദൈവത്തെ ഈ ആരാധനാലയത്തിൽ സ്തുതിക്കാൻ കഴിയണം. ഇവിടെ അല്ലാതെ എവിടെയാ സ്തുതിക്കാൻ പറ്റുന്നത്? ചെന്ന് പറഞ്ഞാൽ ഞാൻ ദൈവമേ ഞാൻ പലർക്കും അത്ഭുതമാണ്. Thank you, Jesus. Hallelujah. 15 വാക്യത്തിലേക്ക് വരുമ്പോൾ When we come to verse 15, ദാവീദ് പറയുകയാണ്, David says, അതുകൊണ്ട് ഞാൻ ഇടപെടാതെ നിന്റെ നീതിയെയും നിന്റെ ഡെലിവറൻസിനെയും നിന്റെ രക്ഷയെയും ഓർത്ത് ഞാൻ എന്ത് ചെയ്യാ? ശ്രദ്ധിക്കുക. എന്നിട്ട് പുള്ളി എന്ത് ചെയ്യാൻ പോവാ? പുള്ളി ഒന്ന് കൗണ്ട് ചെയ്യാനായിട്ട് തിരിഞ്ഞിരിക്കുക. So in verse 15 he says, my mouth shall show forth your righteousness and your salvation all the days, and he is numbering them. വൃദ്ധനായ ഒരു മനുഷ്യൻ, An old man, ഒത്തിരി ഓർമ്മകൾ തനിക്കുണ്ട്. he has many memories. മേ ബി തൻ്റെ കയ്യിൽ വടിയൊക്കെ കാണുമായിരിക്കും. Maybe he has a staff. വാക്കുകളൊന്നും കിട്ടുന്നില്ലായിരിക്കും. Maybe he is not getting any words. പുള്ളി ഒന്ന് ചെകഞ്ഞു നോക്കുകയാ. ദൈവം എന്നെ നടത്തിയ രക്ഷിച്ച വർണ്ണിക്കാനായിട്ട് പറ്റുമോ, എണ്ണാൻ പറ്റുമോ എന്ന് നോക്കി. He is trying to count all the blessings that he has received. കുറച്ചൊക്കെ എണ്ണി നോക്കി. And he counted some. നമുക്ക് ഇന്ന് മുതൽ പ്രൊമോട്ട് എണ്ണിയാൽ എത്ര വരെ എണ്ണാൻ പറ്റും? Now if we count back from today onwards, how much can we count? ഒരു 5-6 ദിവസം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ 5 മാസം അല്ലെങ്കിൽ 10 ഒരു 5 വർഷം വരെയൊക്കെ എണ്ണാൻ പറ്റും. അത് മുമ്പോട്ട് പോയി പഴയ കാര്യം പറയാനേ പലർക്കും ഇഷ്ടവും ഇല്ലാത്ത കാര്യമാണ്. പിന്നെ എങ്ങനെ ഓർക്കുന്നത്, എണ്ണുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, എണ്ണാൻ പറ്റിയ നമുക്ക് എണ്ണാൻ പറ്റത്തില്ല. പക്ഷെ ഈ ദാവീദ് പറയാണ്, ഞാൻ എണ്ണ നോക്കി ദൈവമേ, പക്ഷെ എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല, എനിക്ക് അതിന് സംഖ്യയൊന്നും പറഞ്ഞേ I know not the numbers thereof. അതിന്റെ നമ്പേഴ്സ് എനിക്ക് അറിയില്ല. When he started counting, this is what David says, I do not know the sum of them, Lord. I don't know how to number them. ഒരു മിനിറ്റ് ശാന്തമായി നിങ്ങൾ ശ്രദ്ധിക്കൂ. ദൈവം നിങ്ങൾക്ക് രക്ഷ നൽകിയ, ദൈവം നിങ്ങൾക്ക് നടത്തിയ വഴികൾ. Amen. ഞാൻ വലിയൊരു റീസ്റ്റോറേഷനെ കുറിച്ച് പറയാൻ പറ്റുന്നത്, പക്ഷേ എങ്കിലും ഭൂമിയിലെ കുറേ കാര്യം പറയുക. ഈ രാജ്യത്ത് വരാൻ ഒരു 2 അക്ക നമ്പർ മേടിക്കാൻ, ഒരു സംഖ്യ, ഒരു ശമ്പളം മേടിക്കാൻ, ഒരു നല്ല വണ്ടിയിൽ കയറാൻ, ഡേറ്റ് ഇട്ട് ദൈവം വാഗ്ദത്തം 31-ാം തീയതി ജോലി ഇരുന്ന് 31-ാം തീയതി ജോലി തന്നു. ദിവസങ്ങൾ പറഞ്ഞു ദൈവം നമ്പർ നടത്തി. എന്ന പകൽ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിനക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുമോ? പറ. എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല കർത്താവേ. ഇസ്രായേൽ ജനം കൗണ്ട് ചെയ്യാൻ തുടങ്ങിയാൽ എവിടം വരെ കൗണ്ട് ചെയ്യണമെന്ന് അറിയാമോ? ഫെലിസ്ത്യൻ്റെ മിസ്രൈമിന്റെ മണ്ണ് വരെ കൗണ്ട് ചെയ്യണം. If Israelites starts to count their blessings, they have to start counting all the way when they were slaves in the land of Egypt. നന്ദിയുള്ള ഹൃദയം ഇന്ന് പകൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ Hallelujah. ചില മിനിറ്റുകൾ, എനിക്കറിയാം സമയം അങ്ങ് പോകുന്നു, പക്ഷേ ചില മിനിറ്റുകൾ ദൈവം നിന്നെ നടത്തിയ വഴികളൊന്നും ഓർത്തു നോക്കച്ചാ. ഓർത്തു നോക്ക്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മുമ്പിൽ വചനത്തിന് മുമ്പിൽ നീ ഒന്ന് തകരാൻ തയ്യാറായ നിനക്കും നിന്റെ തലമുറയ്ക്കും അനുഗ്രഹമാകട്ടോ. ഇന്ന് പകൽക്കാലം ആടെ മുമ്പിൽ എണ്ണണ്ട കേട്ടോ. ദൈവം
ദൈവത്തിന് മുമ്പിൽ വന്നൊന്ന് എണ്ണി നോക്കിക്കേ. ദൈവം നടത്തിയ വഴികൾ വല്ലതും ഓർമ്മയുണ്ടെങ്കിൽ ഇന്ന് പകൽ നാവ് തുറന്ന് പറയാൻ കഴിയണം, എന്റെ യേശുവേ എനിക്ക് എണ്ണാൻ പറ്റുന്നില്ല, സംഖ്യ എനിക്ക് അറിഞ്ഞുകൂടാ, നിന്റെ രക്ഷയെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല, എനിക്ക് അനുഭവിക്കാനേ പറ്റുന്നുള്ളൂ. ഇന്ന് പകൽ ദൈവമേ നിനക്ക് നന്ദി പറയാൻ ആരാധിപ്പ് ഞാൻ തയ്യാറാന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറാകുക. എനിക്ക് എല്ലാ വാക്യങ്ങളും പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്നിട്ട് പുള്ളി അവസാനം നമ്മുടെ ആ വാക്യത്തിലേക്ക് വരും. ഞാൻ ആ വാക്യത്തിലേക്ക് വരും. വാക്യെല്ലാം ഞാൻ കട്ടി ഷോട്ട് ചെയ്യും. We come back to our theme verse. എത്ര നമ്മൾ വാക്യം 20-21 വാക്യത്തിൽ പറയാണ്. Verses 20 and 21. പക്ഷേ എൻ്റെ ഈ ജേർണിയിൽ ഒത്തിരി കഷ്ടങ്ങൾ ഞാൻ കണ്ടു. I have seen many troubles and distresses. ഞാൻ കണ്ടു. I have seen many distresses. എന്നെ കാണുമാറാക്കിയത് ആരാ? Who made me see all these? നിങ്ങൾ ആ വാക്യം കാണുന്നുണ്ടോ? കണ്ണു തുറന്ന വാക്യം കണ്ടേ? ബൈബിൾ വാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അനവധി കഷ്ടങ്ങളും അനവധി അനർത്ഥങ്ങളും ഞങ്ങളെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു. ആരാധന എന്നെ എനിക്ക് തള്ളിയത്? So who gave all these troubles and distresses? കാണുമാറാക്കിയതിന് റീസൺ ഒരാളുണ്ട്. There is someone who showed us great and sore troubles. കണ്ടോ? ഇത് ഇസ്രായേലിന്റെ ചരിത്രമായി പുള്ളി പറയുന്നത്. So David is talking about the history of Israel. ഹോശേയ പ്രവചനം 6-ാം അധ്യായമായി ഈ പറയുന്നത്. This is Hosea chapter 6 if you want to read. മക്കളെ ഒന്ന് കാണിക്കുമോ? ഹോശേയ 6-ാം അധ്യായം ഞാൻ വേഗത്തിൽ വായിച്ചു വിടുക. വരുവിൻ നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു. ആര് കടിച്ചു കീറി? So let us return back unto the Lord, for he has torn. പക്ഷേ ഒരു സൗഖ്യം ഒരു പ്രതീക്ഷയുണ്ട്. But ദൈവം കടിച്ചെങ്കിൽ, if it is God who is steering us, ദൈവം കാണുമാറാക്കിയെങ്കിൽ, if it is God who gave us in trouble, put us in trouble. കുഞ്ഞുങ്ങളെ പാടി പറഞ്ഞു ദൈവം റിവൈവൽ അയക്കും. So God will send a revival again. എന്റെ ദൈവം റിവൈവൽ ദൈവമാണെന്ന്. My God is a God of revival. സൗഖ്യം അവൻ തരും. He will heal us. അവൻ നമ്മെ അടച്ചിരിക്കുന്നു. He has smitten. അടിച്ചിരിക്കുന്നു. He has smitten us. അടിയിൽ മുറിവുണ്ട്. And we are wounded. ആ വൂണ്ടുകളെ അവൻ കെട്ടും. And he will bind us up again. Amen. 2 ദിവസം കഴിഞ്ഞിട്ട്, after 2 days, 2 days ഒരു വേദനയുള്ള ദിവസമാണ്. So 2 days it's days of trouble, pain. 3-ാം ദിവസം, but the third day, എഴുന്നേൽപ്പിക്കും. The third day, പ്രവചന അർത്ഥമുണ്ട്. he will raise us up. The third day, and the third day, resurrection day, it is the resurrection day. മുറിവ് കെട്ടും. He will heal us. ദൈവം അനുവദിച്ച് ഒരുവന്റെ ശരീരം കീറി. If our body is torn, allowed by God, ദൈവം അനുവദിച്ച് ചില മുറിവുകൾ ഉണ്ടായി. if you are injured by the permission of God, ദൈവം അനുവദിച്ച് 2 ദിവസം കിടക്കേണ്ടി വന്നു. No, for 2 days you were bedridden because of God, because God allowed it. 3-ാം ദിവസം, But on the third day, ദൈവം എഴുന്നേൽപ്പിക്കും. he will raise us up again. ദൈവം ജീവിപ്പിക്കും. He will revive us again. ഒന്ന് സ്വതം പറയാൻ പറ്റുമോ? Hallelujah. സ്വതം പറയാൻ പറ്റുമോ? Amen, amen. മോനെ നിനക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറഞ്ഞേ. You have a hope and നിനക്കൊരു expectation. പ്രതീക്ഷയുണ്ട്. No, dear child, you have a hope. യേശുവിൽ നിനക്ക് പ്രതീക്ഷിക്കാം. You can expect through Jesus. Amen. ഈ ചരിത്രമാ പറയുന്നത്. കർത്താവ് ഈ ജനത്തെ അവിടെ ഹോശേയ പറയുന്നത് ഇസ്രായേൽ ജനത്തെ ദൈവം കട്ട് ചെയ്ത് ദൈവം അടിച്ച കാര്യം പറയുന്നതെങ്കിലും പ്രവചനാത്മാവിൽ യേശുവിൻ്റെ ശരീരവും യേശുവിൻ്റെ ഉയർപ്പും ഒക്കെ പറയുകയാണ്. ഓക്കെ, അതിൻ്റെ ചരിത്രപരമായ അർത്ഥം എന്തെന്നറിയാമോ? ഈ ജനം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നങ്ങ് പോയി. So these Israelites had sinned and wandered away from the Lord. അവരെ ദൈവം അടിച്ചു. And God has smitten them. അവർ മുറിഞ്ഞു. They were injured. 2 ദിവസം വേദന അനുഭവിച്ചു കിടന്നു. For 2 days they were in pain. 2 ദിവസത്തിനപ്പുറം 3-ാം ദിവസം വരുന്നുണ്ട് കേട്ടോ. But there is a third day coming. Church. Amen. Dear Church of God, ദൈവസഭയെ ഇന്ന് പകൽ ആത്മാവ് ഞാൻ പറയുന്നു, third day, the day of resurrection. Hallelujah. തന്റെ ജനത്തിന്റെ റീസ്റ്റോറേഷൻ വരുന്നുണ്ട്. അത് ഞാൻ ഇന്ന് പകൽ ആത്മാവിൽ പ്രവചിക്കുകയാണ്. ഇതുകൊണ്ട് ആർക്കും ഒതുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ എഴുന്നേറ്റ് വരും. ശഖാല റമ ശിയാന്ധാനിയ അന്തര റമാനഗടക ശിയാന്ധന. ആറാമത്തെ മുഴുവൻ വായിപ്പിക്കണം ആഗ്രഹമുണ്ടെങ്കിൽ അവസാന വാക്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് അവസാന വാക്യം എന്ന് പറയും കാണിക്കുമോ? The last verse of chapter 6. മൊത്തം നിങ്ങൾ വായിക്കണം വീട്ടിൽ പോയി. അവരോട് അവസാനം കൺക്ലൂഷൻ 11 വാക്യമേ ഉള്ള അധ്യായം. Only 11 verses in that chapter. 11ാമത്തെ വാക്യം എന്താ പറയാം? യഹൂദയെ ഞാൻ നിന്റെ സ്തുതിക്ക് മാറ്റം വരുത്തും. Amen. ഞാൻ നിന്റെ
സ്ഥിതിക്ക് മാറ്റം വരുത്തുക എന്ന് പറഞ്ഞ യഥാസ്ഥാനമാക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്നറിയാമോ? The day of restoration will come. Oh Judah, he has set a harvest for you, a day of restoration for Judah. അന്ന് വരുമ്പോൾ, ആ restoration വരുമ്പോൾ, And when that day comes, ഒരു കൊയ്ത്ത് തരും. no, he will give you a harvest. അടുത്തിരിക്കുന്ന വ്യക്തി വിശ്വാസമുണ്ട്, കൈതൊട്ട് പറ, If you believe, tell your neighbor that there is a harvest. കൊയ്ത്തുണ്ടെന്ന് പറ. എനിക്കൊരു ഡേ ഓഫ് റിസ്റ്റോറേഷൻ വരുന്നു. There is a day of restoration for us. ഒരിക്കലും ഈ മെസ്സേജിൽ തമാശയായിട്ടല്ല പറയുന്നത്. ഡേ ഓഫ് റിസ്റ്റോറേഷൻ വരുന്നു. There is a day of restoration coming. അന്ന് എനിക്കൊരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട്. Now God has a harvest set apart for you. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, the day of restoration വരുന്നു. There is a day of restoration coming. അന്ന് നിനക്കൊരു കൊയ്ത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. No, there is a harvest set for you. 2 ദിവസം നീ അടി കൊണ്ട് കിടക്കേണ്ടി വരും. No, 2 days you might be smitten. 2 ദിവസം മുറിവേൽക്കേണ്ടി വരും. No, you might have to go through pain for 2 days. ദൈവത്തിന്റെ കരമ. But it is the hand of God. പക്ഷേ ഞാൻ നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരും. But God will come back to you. മോനെ, ഒരു മാസം നീ കരഞ്ഞിട്ടുണ്ട്. No, maybe for a month you cried. 2 മാസം നീ ഒറ്റപ്പെട്ടിട്ടുണ്ട്. Maybe for 2 months you were isolated. പക്ഷേ മൂന്നാമത്തെ ഒരു മാസം വരുന്നുണ്ട്. But there is a 3rd month coming. ഒരു വർഷം നീ ആരും അറിയാതെ കിടന്നിട്ടുണ്ട്. No, for 1 year you were not known 2 by വർഷം നിന്റെ anyone. ശുശ്രൂഷ വെളിപ്പെട്ടിട്ടില്ല. For 2 years you couldn't പക്ഷേ minister. മൂന്നാം വർഷം മടങ്ങി വരുന്നുണ്ട്. But the 3rd day is coming The back. year of restoration. Hallelujah. കരമടിച്ച ദൂതൻ ഏറ്റെടുത്താട്ട് റിഖോഷിയാന്താന റംദന റമലഗഡഗ ഷൈഡരാധന യേശുവിന്റെ നാമത്തിൽ എല്ലാ കുടുംബത്തോടും ഞാൻ പ്രവചിച്ചു പറയുന്നു, the day of restoration. Hallelujah, hallelujah. ഒറ്റയ്ക്ക് വിശ്വാസത്തിൽ വന്ന പ്രിയപ്പെട്ടവർ പലപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾക്ക് ഈ വർഷങ്ങളൊക്കെ നിന്നയുടെയും പരിഹാസത്തിന് വർഷങ്ങളായിരുന്നു പാസ്റ്റർ. So people who are standing themselves from the families, they say that pastor, this was a year of of pain for us. എല്ലാ വർഷവും റിപ്രോച്ചിന്റെ വർഷമല്ല. But not every year going to be a year of reproach. എല്ലാ വർഷവും പരാജയത്തിന്റെ വർഷമല്ല. Every year is not going to be the year of failure. എനിക്കും ഒരു കൊയ്ത്ത് വെച്ചിട്ടുണ്ട് ദൈവം. No, for me also God has set a harvest. Hallelujah. Amen, amen, hallelujah. Thank you, Jesus. Hallelujah. ഒരു ഹീലിംഗിന്റെ വർഷം. No, a year of healing for us. സൗഖ്യത്തിന്റെ വർഷം. A year of healing for us. ഉരുട്ടി മാറ്റുന്ന വർഷം. A year where God will take away all the reproaches. വേണ്ടി ദൈവം പകരണമെന്ന് കണ്ടു നിറഞ്ഞിന്ന് പകരം ഞാൻ പ്രാർത്ഥിക്കുക. The day of restoration. ദൈവം കൽപ്പിക്കട്ടെ. ഹുറമ ശമമാനാധന റിഗലമ ശാദരാധന അംദനാധന. Hallelujah. Amen, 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 amen. Hallelujah. 70 സങ്കീർത്തനത്തിന്റെ അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നത്. The next verse we read like this. അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നത്, അനവധി കഷ്ടങ്ങൾ എന്നോർത്ത് കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. അടുത്ത വാക്യം എന്തറിയാമോ? ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ തിരികെ കയറ്റും. ആ സെയിം വേർഡ്, അതിന് മൂന്നാമത്തെ ഭാഗം, ദ സെയിം വേർഡ്, ഇസ്രായേലുമായി ബന്ധപ്പെട്ട സെയിം വേർഡാണ് പറയുന്നത്. ഇസ്രായേൽ ജനവുമായി ബന്ധപ്പെട്ട റീസ്റ്റോറേഷൻ പറയുകയാണ്. കഴിഞ്ഞ ദിവസം 3 ദിവസത്തെ ക്ലാസ്സിൽ SFCയുടെ ക്ലാസ്സിൽ സംബന്ധിച്ചവർക്ക് ഈ വാക്ക് മനസ്സിലാൻ പറ്റുന്നത് അതെന്താ അറിയാം? സെയിം വേർഡ് എഗസ്കേൽ 37:12 കാണിച്ചേ. He will bring me up again from the depths of the earth. It is in Ezekiel, that we understand better. ശവക്കുഴി തുറന്ന് ഞാൻ നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റും എന്നൊരു പദം ഉണ്ടാവും. O my people, I will open your graves and cause you to come up out of your graves. എന്താ സംഘത്തിന്റെ വാക്യം? എന്താ? Now what is it we read in the Psalms? ഭൂമിയുടെ ആദോ ഭാഗം ഞാൻ ഓപ്പൺ ചെയ്യും. You will bring me up again from the depths of the earth. അവിടുന്ന് നിന്നെ ഞാൻ കൊണ്ടുവരും. I will bring you back from there. ഇന്ന് നമ്മുടെ ഡോക്ടർ എലിസബത്ത് പറഞ്ഞപ്പോൾ ഇങ്ങനെ വാദം പറഞ്ഞു, ലാസർ കല്ലറയ്ക്കകത്ത് മരിച്ചു കിടന്നു. Lazarus was dead in the tomb. 4 ദിവസം നാറ്റം വെച്ചു. And he was smelling bad. ഒരൊറ്റ വാക്ക് കർത്താവിന്റെ. But one word of the Lord. ഞാൻ ഉറക്കെ പറയാം, നിങ്ങൾ ചെവി പൊട്ടി പോകല്ലേ. ലാസറേ പുറത്തു വരിക. Oh Lazarus, come out. ഒരൊറ്റ വാക്ക്. One word of the Lord. ആത്മാവ് അതിന്റെ മേലടിച്ചു. Hallelujah. Spirit came upon that dead body. And that tomb was opened. മരിച്ചു കിടക്കുന്നതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ എന്റെ ദൈവത്തിന് ഒരൊറ്റ വാക്ക് മതി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ കർത്താവിനെ ആരാധിക്കണം. പ്രതീക്ഷ നഷ്ടപ്പെട്ട്
ഒരു താഴ്വരയിൽ കിടക്കുന്ന ജനത്തെ നോക്കി പറയുകയാണ്, ഇസ്രായേലേ, നിനക്ക് പ്രതീക്ഷയില്ല, പക്ഷേ ഞാൻ ശവക്കുഴി തുറക്കും, നിന്നെ പുറത്തു കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ റീസ്റ്റോറേഷൻ ഡേ ആണത്. Hallelujah. It's the restoration day of the Israelites, when God promises them that I will open your graves and cause you to come up out of your graves and bring you into the land of Israel. According to some theologians, they say that this prophecy already fulfilled in 1947 when Israel was restored as a country. കൊണ്ടുവന്നവരെ ഒരു രാജ്യമാക്കി ഭാഷയാക്കി കൊടുത്തപ്പോൾ and some according to them, when they were gathered back from all the scattered nations, this prophecy had fulfilled already. അവരുടെ restoration day അവർ രാജ്യം സ്ഥാപിച്ചതായിരുന്നു. So it was the restoration day for them was having their own country. പക്ഷേ നമ്മുടെ restoration day വരാൻ പോകുന്നേ ഉള്ളൂ. But our restoration day is yet to come. അതേതാ? What is that day? ആ ദിവസം വരെ എൻ്റെ ദൈവം സ്വർഗ്ഗത്തിലിരിക്കണം. Until that day our Lord will remain in heaven. ആ ദിവസം എൻ്റെ യേശു സ്വർഗ്ഗം വിട്ട് ഇറങ്ങി വരും. And Jesus Christ will come down on that day. മേഘങ്ങളിൽ ഇറങ്ങി വരും. And he will come down on the clouds. കാഹളം അങ്ങോട്ട് ധ്വനിപ്പിക്കും. Oh, a trumpet will sound. എൻ്റെ മക്കളെ കയറി വരിക. Oh, come up my children, there will be a sound. പേര് ചൊല്ലി വിളിക്കും. Every name will be there. ഞാൻ ഇവിടുന്ന് പറന്ന് മേഘത്തിലേക്ക് പോകും. Oh, we will fly away from here to be with them. അതാണ് എൻ്റെ restoration. That is where my restoration will happen. ആ restoration സംഭവിക്കും നാല് കാര്യം ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കാം. Now I will conclude with 4 things that happens during that restoration. 22, 23, 24 വാക്യം. Verses 22 and 23 and 24. ഞാൻ എന്ത് ചെയ്യും? ദൈവത്തെ സ്തുതിക്കും. I will praise the Lord with a heart. സ്തുതിക്കും, പാടും, ആനന്ദിക്കും. അട്ടർന്ന പദമാണ് preach ചെയ്യും, പ്രസംഗിക്കും. I will praise, I will sing, I will shout for joy, and I will utter. ഹലോ, Amen. ഞാൻ പറഞ്ഞല്ലോ 3 തലമാണ് ഈ റീസ്റ്റോറേഷൻ. ഒന്ന്, രക്ഷിക്കപ്പെട്ട അന്ന് മുതൽ എൻ്റെ റീസ്റ്റോറേഷൻ നടക്കുമ്പോൾ അന്ന് മുതൽ ഞാൻ ചെയ്യുന്നതറിയാമോ? I will praise, I will sing, I will joy. എന്ത്? Shout joy. ഞാൻ ഉച്ചത്തിൽ Shout ആനന്ദിക്കും. for joy. അത് കഴിഞ്ഞിട്ട് നാലാമത്തത് പറയുന്നത് I will പ്രസംഗിക്കും. ബിന്ദുമേ, അന്ന് മുതൽ ഞാൻ പ്രസംഗിക്കും, സംസാരിക്കുന്നു മലയാളത്തിൽ. So, amen. പ്രസംഗിക്കും. എന്താ പ്രസംഗിക്കുന്നത്? എന്നെ പാപത്തിൽ നിന്ന് റീസ്റ്റോർ ചെയ്ത യേശുവുണ്ട്. ഇനിയൊരു മഹാ ആനന്ദമുണ്ട്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് അവസാനിപ്പിക്കുക. 4 വിശ്വസിക്കുന്ന മഹാ ആനന്ദമുണ്ട്. ആനന്ദം എപ്പോഴാണെന്നറിയാമോ? എൻ്റെ റീസ്റ്റോറേഷൻ ഡേയിലാണ്. Hallelujah, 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 hallelujah. Hallelujah. നമ്മുടെ പ്രിയ കർത്താവിൻ്റെ ദാസൻ എം ചെറിയ സാറ് പറഞ്ഞൊരു പദമുണ്ട്, പളങ്ക് കടകൾ തീരത്തു നാം. മോനെ പാട്ട് ചേഞ്ച് ചെയ്യുകയാണ്. മഹിമ കൊണ്ട സാക്ഷികളെ, പളങ്ക് കടൽ തീരത്തു നാം കളങ്കമില്ലാതെ കളങ്കമില്ലാതെ വാണിടുവാൻ, പുതിയൊരു പാട്ട് പാടുവാൻ, യുഗയുഗമായി ആനന്ദിക്കാൻ. ഹല്ലേലൂയ. പുതിയ പാട്ടും പുതിയ പ്രശംസയും പുതിയ സ്തുതികളും പുതിയ ആനന്ദമൊക്കെ നമുക്ക് എന്നറിയാമോ? നമ്മുടെ ഡേ ഓഫ് റീസ്റ്റോറേഷൻ. Hallelujah, hallelujah. അവിടെ പളുങ്ക് കടൽ തീരത്ത് കളങ്കമില്ലാതെ കുറ്റമില്ലാതെ വാഴുവാൻ, പുതിയൊരു പാട്ട് പാടുവാൻ, യുഗായുഗമായി ആനന്ദിക്കാൻ. ലിസൺ, റീസ്റ്റോറേഷൻ്റെ ദ റിസൾട്ട് ഓഫ് റീസ്റ്റോറേഷൻ, പ്രൈസിങ്, സ്തുതികൾ, പുതിയ പാട്ട്, പുതിയ ആനന്ദം, പുതിയ പ്രൊക്ലമേഷൻസ്, പുതിയ പ്രീച്ചിങ്. ഇന്ന് പകൽ അല്പസമയം ആ ദിനത്തെ ഒന്ന് ഓർത്തിട്ടൊന്ന് ആരാധിക്കുക. ഞാൻ പറഞ്ഞിട്ട് ആരും ആരാധിക്കണ്ട. ആനന്ദമുണ്ടെങ്കിൽ, ആനന്ദ ദിവസത്തെക്കുറിച്ച് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ചേർന്ന് പാടുമോ? മഹിമ കണ്ട സാക്ഷികളെ, മണവാട്ടിയം തിരുസഭയെ.